Warm good evening to one and all. Sri Narayana Law College, Kutata, welcomes you all to this eventful evening. I am Vijayalakshmi, faculty coordinator of this webinar. While we are all set to celebrate our 72nd Republic Day tomorrow, the IQAC of Sri Narayana Law College is honored to host this webinar on the topic Fundamental Rights versus Directive Principles of State Policy. I, on behalf of IQAC Sri Narayana Law College, take the pleasure of inviting our eminent speaker, the Speaker of the Day, Advocate Bhaskaran, to this webinar. Welcome, sir. I extend a warm welcome to our respected principal, our 24/7 source of inspiration, Dr. K.R. Raghunathan, to this webinar. I welcome our respected and beloved Vice Principal, Madam Sindhu Soman, to this event. I welcome all my dear faculty members, my dear students, and each and everyone on board this evening. Dear participants, for the next 60 minutes, stay tuned and be with us to know more about the fundamental rights and the DPSP, that is Part 3 versus Part 4 of Indian Constitution. Now, I call upon my student coordinator, Ms. Vishakha, to introduce the speaker and also to hand over the session. So before I conclude, I extend a very warm welcome to one and all. Thank you. Vishakha. Respected Speaker Advocate P. Bhaskaran, sir, Principal Dr. Raghunathan, sir, our Vice Principal Sindhu, ma'am, the Faculty Coordinator, Vijayalakshmi, ma'am, teachers, and all dear participants, very good evening to you all. I'm Vishakha from 5-5 BBA LLB of Sri Narayana Law College. It gives me great pleasure to introduce the chief guest of this webinar on fundamental rights versus directive principles of state policy, Advocate P. Bhaskaran, sir. Bhaskaran, sir, worked in Kerala Civil Judicial Department from 1978 to 1998. And in 1998, sir got BRS and started practicing in High Court of Kerala. And now, as a faculty in different law colleges such as Bharat Mata School of Legal Studies, Alwar, KMCT Law College, Kuttipuram, Alami Law College, Palakkad, VRK Law College, Palakkad, etc. Sir conducts coaching classes for judicial officers' exams, and also he has conducted a number of webinars and seminars for law students and lawyers, as he is highly passionate to teach law. We are honored this evening by your presence, sir. And now, at the end of the webinar, we will have time for question and answer sections. You can unmute yourself or you may put the question in the chat box. I request you to check whether your mic is muted or not, which will enable us to organize this event smoothly. In case you are unable to ask questions during the webinar, kindly inform the faculty coordinator or the student coordinator. Once again, I would like to to every one of you for joining this section. On behalf of Sri Narayana Law College, I also thank you all for taking out your time from your schedule and joining for this webinar. Thank you all, and over to you, Bhaskaran, sir. Yes. Good evening. So first of all, let me express my deep gratitude to the management, principal, vice principal, and all other concerned persons for having given me a chance to make a speech on the fundamental rights and directive principles of state policy. As far as I am concerned, I am not inclined to make a speech, but I would like to take a class. Because as far as I am concerned, the concept of teaching is originated from reciprocity. I tell you that
Teaching is the product of reciprocity. So today, I would like to talk about the concept of fundamental rights, or the rights which are conferred by Part 3 of our Constitution, and also the directive principles of state policy. What's the main difference between fundamental rights, I mean the rights which are conferred by Part 3 of our Constitution, and the directive principles of state policy? The only and main difference is that fundamental rights are justiciable or enforceable, whereas directive principles of state policy cannot be enforced. They are not justiciable. That's the main difference. So before coming to fundamental rights, let me talk about some other rights. Then before that, what's the definition of right? So many definitions are available, but I would like to tell you only one definition, that is John Salmon's. A right, what's a right? A right is an interest recognized and protected by rules of right. That is by legal rules. This is how the term right is defined by John Salmon's. Now let's consider which are the rights available for us. As I told, fundamental rights which are guaranteed by our constitutions. And there are statutory rights. And what's the meaning of statutory rights? The right which is available for us as a result of statutory enactment. When a law is promulgated by the parliament or the legislative assembly, or rather the legislature, that becomes a statutory right. So we are entitled for statutory rights. We are entitled for fundamental rights which are guaranteed by our constitution. And some rights are available from case laws or the decisions which are, or while interpreting various statutes and laws by the Supreme Court as well as the high courts. Some laws are expounded by the Supreme Court as well as the high courts. New laws are made. So here the law is resulted by exposition. Now customary rights are there. Contractual rights are there. So I would say different rights are available for us. But here we are concerned about, or we are thinking about, today we are studying fundamental rights. As I told you, the rights which are conferred by Part 3 of our Constitution are fundamental rights. These rights start from Article 12 to Article 35, or the rights which are included in Article 12 to 35, of course, except Article 31. Then what happened to Article 31? As far as Article 31 is concerned, Article 31 is no longer a fundamental right, because Article 32 deals with the right to property. As a result of the constitutional amendments, which took place in the year 1978, that is the 44th amendment,
Article 300 of our constitution. It is an ordinary constitutional right, not a the rights which are included from Article 1235 are fundamental rights. Before going to fundamental rights in detail, within the time frame, let me clarify that Article 32 is the most important fundamental right. Why? Because article, according to Dr. B. R. Ambedkar, Article 32 is the soul and heart of our constitution. Article 32 is the soul and heart of our constitution. It is the protector, guarantor, and defender of our fundamental rights. Because when our fundamental right is violated, either by the state or any other authorities under the state, we are moving the Supreme Court for the enforcement of the fundamental rights. So as per Article 32, we can move the Supreme Court in the appropriate proceedings for the enforcement of our fundamental rights. Then I would say Article 32 is the most important. That's what said that it is the heart and soul of our constitution. As you know, Article 32 has four clauses. First of all, let's consider clause 1 of Article 32. Article 32 clause 1 provides or says a person can move in the appropriate proceedings for the enforcement of his fundamental right when his fundamental right is violated by somebody. Somebody means the state, either by the legislature or the executive. It is the state that derogates, takes away our fundamental rights. So whenever there is a threat to our fundamental rights, whenever there is a apprehension that our fundamental right is going to be violated, to that extent we can go. The remedy lies under Article 32. As per Article 32, we can go to the Supreme Court. We can move the Supreme Court in the appropriate proceedings by filing petitions, writ petitions, and we can have our fundamental rights enforced. So Article 32 clause 1 guarantees the rights of person to move the Supreme Court for the enforcement of his fundamental rights. Now let's consider Article 32 clause 2. Article 32 clause 2 confers upon necessary powers on the Supreme Court to issue directions, orders, or writs in the nature and including the writs of mandamus, certiorari, prohibition, and quo warranto. Five writs are there. So I would say, as per Article 32 clause 2, empowered to issue writs, orders, or directions. For what? For the enforcement of our fundamental rights. And the writs are, already I told, writ of mandamus, certiorari, quo warranto, prohibition, and habeas corpus.
So these writs can be issued by the Supreme Courts as per the powers which are conferred upon the Supreme Courts under Article 32, Clause 2. Now let's consider Article 32, Clause 3. Very important. As far as I am concerned, Article 32, Clause 3 is very important because it is a debatable subject as far as I am concerned. I think so. Why? Article 32, Clause 3 says or provides any other courts other than the Supreme Courts can be conferred upon necessary powers to exercise the very same powers which are exercisable by the Supreme Courts under Article 32, Clause 2. Provided Parliament makes laws. In other words, I would say the Parliament is empowered to make laws for conferring upon necessary powers on any other courts other than the Supreme Courts. For what? For exercising the very same powers which are exercisable by the Supreme Courts under Article 32, Clause 2. Article 32, Clause 2, Supreme കോടതിക്ക് എന്തെല്ലാം തരത്തിലുള്ള അധികാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി റിട്സ് ഇഷ്യൂ ചെയ്യാനുള്ള അധികാരം, ഈ ഓർഡേഴ്സും ഡയറക്ഷൻസും ഒക്കെ ഇഷ്യൂ ചെയ്യാനുള്ള അധികാരം നൽകിയിട്ടുണ്ട്. ഇതേ അധികാരങ്ങൾ, ദ വെരി സെയിം പവേഴ്സ് ക്യാൻ ബി കോൺഫേർഡ് അപ്പോൺ എനി അതർ കോഴ്സ് പ്രൊവൈഡഡ് പാർലമെന്റ് മേക്സ് ലോസ്. 1950 ജനുവരി 26 നമ്മുടെ ഭരണഘടന നിലവിൽ വന്നു. അവർ കോൺസ്റ്റിറ്റ്യൂഷൻ കെയിം ഇൻ ടു ഇഫക്ട് വിത്ത് ഇഫക്ട് ഫ്രം 26 January 1950. സോ ഫാർ നോ ലോ ഹാസ് ബീൻ പ്രൊമുൽഗേറ്റഡ് ബൈ ദ പാർലമെന്റ് കോൺഫറിംഗ് നെസസറി പവേഴ്സ് ഓർ എംപവറിംഗ് ഓർ കോൺഫറിംഗ് നെസസറി പവേഴ്സ് ഓൺ എനി അതർ കോഴ്സ് അതർ ദൻ ദ സുപ്രീം കോർട്ട്. Then what is the need of Article 32, Clause 3? That is to be debated, according to me. In endinana bharanaghadanayil 32 bracketil 3 enna oru aniche oru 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 provision ullathu. If you want to enforce, if you want to have your fundamental right enforced, you will have to go to the Supreme Courts or to the High Courts under Article 226. And if you wish to approach the Supreme Courts, you will have to spend a huge amount. And if any other courts other than the Supreme, any other courts means even municipal courts, district courts or any other courts, if any other courts are conferred upon the powers to issue ഇതേ റിട്സ് ഇഷ്യൂ ചെയ്യാൻ അധികാരം, ഇതേ റിട്സ്, റിട്ട് ഓഫ് മാൻഡമസ്, റിട്ട് ഓഫ് സെർഷോററി, റിട്ട് ഓഫ് ഹേബിയസ് കോർപ്പസ്, റിട്ട് ഓഫ് പ്രൊഹിബിഷൻ ആൻഡ് റിട്ട് ഓഫ് കോ വാറന്റോ, ഇതേ റിട്സ് ഇഷ്യൂ ചെയ്യാനുള്ള അധികാരം താഴെയുള്ള ഏത് കോടതിക്ക് കൊടുക്കാനും പാർലമെന്റിന് നിയമം ഉണ്ടാക്കാവുന്നതാണ്. അപ്പൊ പാർലമെന്റ് എന്ത് ചെയ്യണം? നിയമം ഉണ്ടാക്കണം. ദ പാർലമെന്റ് ഷുഡ് പ്രൊമുൽഗേറ്റ് ലോസ് ബൈ വിച്ച് ദ ലോവർ കോർട്സ് ഓർ എനി അതർ കോർട്സ് ആർ കോൺഫേർഡ് അപ്പോൺ നെസറി പവേഴ്സ്. പക്ഷെ ഇന്നവരെ നിയമം ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോ എറണാകുളം മുനിസിപ്പൽ കോർട്ടിന് ഒരു റിട്ട് ഇഷ്യൂ ചെയ്യാൻ അധികാരം എന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹൈക്കോടതിയെ സമീപിക്കേണ്ട, സുപ്രീം കോടതിയെ സമീപിക്കേണ്ട, ഫണ്ടമെന്റൽ റൈറ്റ്സ് ഇഷ്യൂ ചെയ്യാൻ എൻഫോഴ്സ് ചെയ്യാനായിട്ട്. സോ ഐ ഡോണ്ട് നോ വൈ ദ ലോസ് ആർ നോട്ട് പ്രൊമുൽഗേറ്റഡ് ബൈ ദ പാർലമെന്റ്, നോട്ട് സ്റ്റാൻഡിംഗ് ദ പ്രൊവിഷൻസ് വിച്ച് ആർ കണ്ടംപ്ലേറ്റഡ് അണ്ടർ ദി അണ്ടർ ആർട്ടിക്കിൾ 32, ക്ലോസ് 3. സോ ദാറ്റ് ഈസ് എ മാറ്റർ ടു ബി ഡിബേറ്റഡ് അക്കോർഡിംഗ് ടു മീ. I had a discussion about this with a judge, High Court judge, in a webinar in another law college. And I raised this doubt before that judge. According to the judge,
If any other courts are conferred upon with the necessary powers to issue writs, it will be misused. So if you can join, if you can agree with those propositions, you can agree, but I can't agree. സാധാരണക്കാർക്ക് നീതി കിട്ടണമെങ്കിൽ അധികാര വികേന്ദ്രീകരണം നടക്കണം. അധികാര വികേന്ദ്രീകരണം എന്ന് പറഞ്ഞാൽ അത് എക്സിക്യൂട്ടീവിന് മാത്രമുള്ളതല്ല, ജുഡീഷ്യൽ അധികാരങ്ങളും വികേന്ദ്രീകരിക്കപ്പെടണം. ഡിസെൻട്രലൈസേഷൻ ഓഫ് ജുഡീഷ്യൽ പവേഴ്സ് ആർ ടു ബി എൻഷുവർഡ്. സോ ദാറ്റ് ഇസ് ഇമ്പോർട്ടൻസ്. സോ ഐ എം നോട്ട് പ്രൊലോങ്ങിംഗ് ദാറ്റ് മാറ്റർ ആൻഡ് ദാറ്റ്സ് ഇമ്പോർട്ടൻസ് ഓഫ് ആർട്ടിക്കിൾ 32(3). നൗ ഐ വുഡ് ലൈക്ക് ടു ടെൽ യു എബൌട്ട് ആർട്ടിക്കിൾ 32(4). Article 32 clause 4. What does Article 32 clause 4 say? Article 32 clause 4 says the right guaranteed by the article, by this article, that is Article 32 clause 4, that is Article 32, shall not be suspended except as otherwise provided by this constitution. നമ്മുടെ ഭരണഘടനയിൽ വിവക്ഷിച്ച തരത്തിലല്ലാത്ത മറ്റു മാർഗത്തിൽ ഒന്നും തന്നെ പൗരന്മാർക്ക് നൽകപ്പെട്ട ഈ അധികാരങ്ങൾ, 32-ന്റെ കീഴിലുള്ള അധികാരങ്ങൾ ഒന്നും തന്നെ സസ്പെൻഡ് ചെയ്യാവുന്നതല്ല. ഇതാണ് ആർട്ടിക്കിൾ 32(4)ൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആർട്ടിക്കിൾ 32(4)നെ കുറിച്ച് പറയുകയാണെങ്കിൽ, rights may be suspended. So when it is suspended, the provisions which are contemplated, or the provisions which are contemplated under our constitution, are to be followed, and that has been ensured under Article 32 clause 4. So these are the four clauses which are available under Article 32. 32 clause 1 guarantees the rights of persons. Persons includes citizens and non-citizen. As far as some non-citizens are considered, as far as some fundamental rights are concerned, I am not elaborating those matters because of the paucity of time. And I would like to talk about Article 226(2) before coming to the other portions. No, I would like to tell you about one more article, that is Article 139. So Article 139 is also very important as far as I am concerned, because what does Article 139 say, or what is contained in Article 139? Article 139 എന്താണ് അതിനകത്തുള്ളത്? സുപ്രീം കോടതിയുടെ അധികാരം എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റ്സ് എൻഫോഴ്സ് ചെയ്യാൻ വേണ്ടി മാത്രമേ അധികാരമുള്ളൂ. ദ പവേഴ്സ് ആർ കൺഫൈൻഡ് ടു എൻഫോഴ്സ്മെന്റ് ഓഫ് ദി ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഇറ്റ് ഡസ് നോട്ട് ഹാവ് എനി പവർ ഓവർ ആൻഡ് അബോ ദാറ്റ്. ആസ് ഫാർ ആസ് ആർട്ടിക്കിൾ 32 ഈസ് കൺസേൺസ്, ദ പവേഴ്സ് ഓഫ് ദ സുപ്രീം കോർട്ട് ആർ കൺഫൈൻഡ് ടു എൻഫോഴ്സ്മെന്റ് ഓഫ് ദി ഫണ്ടമെന്റൽ റൈറ്റ്സ്. But these powers are enlargeable. അടുത്തൊരു പോയിന്റാ പറയാൻ പോകുന്നത്, ഡിബേറ്റബിൾ. ചില ഡിബേറ്റബിൾ പോയിന്റ്സ് നമ്മൾ കണ്ടുപിടിക്കണം, കുട്ടികൾ കണ്ടുപിടിക്കണതൊക്കെ, സ്റ്റുഡൻസ് കണ്ടുപിടിക്കണം, എന്നിട്ട് അത് ഡിബേറ്റ് ചെയ്യണം. ജൂറിസ്റ്റുമാരോട് ജഡ്ജസിനോടൊക്കെ വളരെ വിനയത്തോടുകൂടി ചോദിക്കണം. അതിൽ ചോദിക്കാവുന്ന ഒന്ന് രണ്ട് പോയിന്റ്സ് ഞാൻ പറയാം. അതിൽ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ആർട്ടിക്കിൾ 32 ക്ലോസ് 3 എന്തുകൊണ്ട് it's not a matter of ഒരു ജുഡീഷ്യൽ ഡിക്റ്റേഷൻ കൊടുക്കാൻ പറ്റത്തില്ല പാർലമെന്റിന്, ലെജിസ്ലേച്ചറിന് ഒരിക്കലും ജുഡീഷ്യറിക്ക് ഒരു ഡിക്റ്റേഷൻ കൊടുക്കാൻ പറ്റത്തില്ല. ഇന്ന നിയമം ഉണ്ടാക്കും എന്ന് പറയാനുള്ള അധികാരം ജുഡീഷ്യറിക്ക് ഇല്ല, അത് ചെയ്യൂല. പക്ഷെ എന്നിരുന്നാലും ശരി, ഇതൊക്കെ ഡിബേറ്റബിൾ ആയിട്ടുള്ള മാറ്റേഴ്സ് ആണ്. ഒരു അടുത്ത മാറ്റർ 139 ആണ്. ആസ് ഫാർ ആസ് ആർട്ടിക്കിൾ 139 ഈസ് കൺസേൺ, ലെറ്റ് മീ സേ വാട്ട് ഡസ് ആർട്ടിക്കിൾ 139 സേ. ആർട്ടിക്കിൾ 139 സേസ് ദ പവേഴ്സ് വിച്ച് ആർ exercisable by the Supreme Court under Article 32
ഭരണഘടനയിലെ 32-ാം അനുച്ഛേദം അനുസരിച്ച് സുപ്രീം കോടതിക്ക് ഉപയോഗിക്കാവുന്ന അധികാരങ്ങൾ വിപുലപ്പെടുത്താവുന്നതാണ്. ഇപ്പൊ അധികാരം എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റ്സ് എൻഫോഴ്സ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തൊന്നും വേറെ ഓർഡർ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വേറെ ഓർഡർ മറ്റുള്ള ജൂറിസ്ഡിക്ഷനിലൊക്കെ ചെയ്യാം. ആർട്ടിക്കിൾ 131-ൽ സ്യൂട്ട് ഫയൽ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ 133, 132 കണ്ട് അതിനകത്ത് പല അധികാരങ്ങളുണ്ട്. അതെല്ലാം ഞാൻ പറഞ്ഞു വരുന്നത്. ആർട്ടിക്കിൾ 32-ല് സുപ്രീം കോടതിയുടെ അധികാരം എന്ന് പറഞ്ഞാൽ അത് പരിമിതമാണ്. അത് ദാറ്റ് ഈസ് കൺഫൈൻഡ് ടു എൻഫോഴ്സ്മെന്റ് ഓഫ് ദി ഫണ്ടമെന്റൽ റൈറ്റ്സ് ഓൺലി. But these rights can be, these powers, not rights, these powers can be enlarged, adine vibulikkam, provided parliament makes laws in accordance with as empowered under article 139. 139-ാം അനുച്ഛേദം parliament, parliament nalgapetta adhigaram upayogichu പാർലമെന്റ് നിയമം ഉണ്ടാക്കുകയാണെങ്കിൽ സുപ്രീം കോടതിക്ക് 32-ാം അനുച്ഛേദത്തിൽ ലഭ്യമായിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ് ഇഷ്യൂ ചെയ്യുക എന്ന അധികാരത്തിന് വിപുലപ്പെടുത്താം. ഒന്ന് ആലോചിച്ചു നോക്കൂ. 1950 ജനുവരി 26 നമ്മുടെ ഭരണഘടന നിലവിൽ വന്നു. 139-ാം അനുച്ഛേദം അന്ന് തൊട്ടേ അതിനകത്തുണ്ട്. 32-3 ഉണ്ട്. ഇതുവരെയായിട്ടും സുപ്രീം കോടതിയുടെ അധികാരം വിപുലപ്പെടുത്തിയിട്ടില്ല. ഇപ്പോഴും ആ അധികാരം തന്നെ സുപ്രീം കോടതിക്കുള്ളൂ. ദാറ്റ് ഈസ് ആൾസോ ടു ബി ലുക്ക്ഡ് ഇൻ ടു, ദാറ്റ് ഈസ് ആൾസോ ടു ബി ഡിസ്കസ്ഡ് എമംഗ് യു. സോ ദാറ്റ്സ് നെക്സ്റ്റ് പോയിന്റ്. സോ സുപ്രീം കോർട്ട് അണ്ടർ ആർട്ടിക്കിൾ 32(2) ഈസ് എൻലാർജബിൾ പ്രൊവൈഡ് പാർലമെന്റ് മേക്സ് ലോസ് അണ്ടർ ആർട്ടിക്കിൾ 139. സോ ദാറ്റ്സ് ഇമ്പോർട്ടൻസ് ഓഫ് ആർട്ടിക്കിൾ 139. സോ യു ഹാവ് ടു സ്റ്റഡി Article 132 clause 1, 2, 3, 4 and also Article 139. Now I would like to talk you about Article 226. As far as Article 226 is concerned, high courts are empowered to issue writs, directions, orders in the appropriate proceedings for the enforcement of the not only for the enforcement of the fundamental rights but also oru vaaku ubayichund avade any other matters ennoru vaaku ubayichund evade ubayichund 226 il ubayichund 226-ാം അനുച്ഛേദത്തിൽ any other matters ennoru vaaku ubayichund. So the words any other matters, so the powers are more extensive than the powers which are exercisable by the supreme court under article 32 clause. സുപ്രീം കോടതിക്ക് Article 32(2)ൽ ഉപയോഗിക്കാവുന്ന അധികാരത്തിനേക്കാൾ വിപുലമായിട്ടുള്ള അധികാരം ഹൈക്കോടതിക്ക് ഉണ്ട്. ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ ചെറിയൊരു സംഗതിയാണ്, സ്റ്റേറ്റിൽ മാത്രമുള്ളതാണ്. ആ സ്റ്റേറ്റിനകത്തുള്ള ഹൈക്കോടതിക്ക് 226(1) അനുസരിച്ച് സുപ്രീം കോടതി 32(2)ൽ ഉപയോഗിക്കുന്ന അധികാരം എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റ്സ് എൻഫോഴ്സ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതിനേക്കാൾ കൂടുതൽ അധികാരമുണ്ട് എന്ന് പറഞ്ഞാൽ not only for the enforcement of the fundamental rights but also for the enforcement of any other rights nu parayam namukku any other matters nanu evada parnittullad 226 parnittullad any other matters includes any other legal rights, statutory rights or any other rights. So any other rights can be enforced under article 226. So considering the subjects of the matters to be dealt with under article 226(1), the powers are more extensive than the powers which are exercisable under article 32(2). ഇത് വളരെ നന്നായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സബ്ജക്ട്സ് കണക്കിലെടുക്കുമ്പോൾ രണ്ടും, അതായത് സബ്ജക്ട്സ് കണക്കിലെടുക്കുമ്പോൾ പവേഴ്സ് കൂടുതൽ ആർക്കാണ്? ഹൈക്കോടതിക്കാണ്. എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി സുപ്രീം കോടതിയൊക്കെ വലുതൊന്നുമല്ല, ചെറുതാണ്. ജൂറിസ്ഡിക്ഷൻ ചെറുതാണ്. ഒരു ഹൈക്കോർട്ടിന്റെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് ആ സ്റ്റേറ്റിനകത്ത് ഒതുങ്ങി നിൽക്കുന്നു. ദ ജൂറിസ്ഡിക്ഷൻ ഈസ് കൺഫൈൻഡ് ടു ദ സ്റ്റേറ്റ്സ്, വിത്തിൻ ദ സ്റ്റേറ്റ്സ്. ബട്ട് ദ പവേഴ്സ് വിച്ച് ആർ എക്സസൈസബിൾ കൺസിഡറിംഗ് ദ സബ്ജക്ട് ടു ബി ഡെൽറ്റ് വിത്ത്
ഈസ് മോർ എക്സ്റ്റെൻസീവ് ദെൻ ആർട്ടിക്കിൾ 32 ക്ലോസ് 2. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് കുട്ടികൾ ഇത് മനസ്സിലാക്കാൻ നന്നായി മനസ്സിലാക്കും എന്ന് വിശ്വസിച്ചുകൊണ്ടാണ്. യെസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതായിരിക്കും എല്ലാം എനിക്ക് ഐ നോ. പക്ഷെ ഞാൻ എന്റേതായ രീതിയിൽ ഒന്ന് പറഞ്ഞു മാത്രമുള്ളൂ. ഓക്കെ, നൗ ലെറ്റ്സ് കൺസിഡർ ആർട്ടിക്കിൾ 226 ക്ലോസ് 2. ആർട്ടിക്കിൾ 226 ക്ലോസ് 2 ഐ എം നോട്ട് ഇലാബറേറ്റിംഗ് ബിക്കോസ് ദാറ്റ് ഡീൽസ് വിത്ത് ദ ജൂറിസ്ഡിക്ഷൻ ഓഫ് ദ സുപ്രീം കോർട്ട്. The jurisdiction of the Supreme, sorry, the jurisdiction of the High Courts. Article 226 clause 2 deals with the jurisdiction of the High Courts. Adhigara paridhi, jurisdiction varna, powers varna adhigarangal. Jurisdiction ennu varna adhigara paridhi. Adhaana powers and jurisdiction nalla vidyasam malayalathil express cheyyumbo. Powers varna adhinte artham adhigarangal nanu. എന്നാൽ ജൂറിസ്റ്റിഷൻ എന്ന് പറഞ്ഞാലോ, അപ്പൊ ഈ ജൂറിസ്റ്റിഷനോട് പവേഴ്സ് എന്ന് പറയാൻ പറ്റത്തില്ല. മറ്റതിന് പരിധി ഇല്ല. ഏതാണ് പരിധി? ഏതാണ് ഒരു മുൻസിഫ് കോടതിയുടെ ഒരു സ്യൂട്ട് ഫയൽ ചെയ്യുന്ന സമയത്ത് ആ മുൻസിഫ് കോടതിയുടെ അധികാര പരിധി, അതാണ് ജൂറിസ്റ്റിഷൻ. 10 lakhs വരെയുള്ള സ്യൂട്ടാണ് അവിടെ ഫയൽ ചെയ്യാൻ പറ്റുക. അപ്പൊ അതിന്റെ പെക്യൂനിയറി ജൂറിസ്റ്റിഷൻ എന്ന് പറയുന്നത് 10 lakhs ആണ്. അതുപോലെ തന്നെ ഹൈക്കോടതിയുടെ, ഹൈക്കോടതിക്ക് റിട്ട് ഇഷ്യൂ ചെയ്യാനുള്ള അധികാര പരിധി എന്ന് പറയുന്നത് ആ സ്റ്റേറ്റിൽ മാത്രമാണ്. ഇതാണ് സ്റ്റേറ്റിന്റെ ഉള്ളിലാണ് അതിന്റെ അധികാര പരിധി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ പവേഴ്സ് ആർ കൺഫൈൻഡ് ടു, സോ ദാറ്റ് ഈസ് ഡെൽറ്റ് വിത്ത് അണ്ടർ ആർട്ടിക്കിൾ 226 ക്ലോസ് 2. നൗ ലെറ്റ്സ് കൺസിഡർ ആർട്ടിക്കിൾ 226 ക്ലോസ് 3. ഡീൽസ് ആൻഡ് വാട്ട് ഡു യു മീൻ ബൈ ഇന്ററിം ഓർഡേഴ്സ്? Suppose you are filing a writ petition before the High Courts under Article 226. ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യണം ആർട്ടിക്കിൾ 226 അനുസരിച്ച്. Along with the writ petition, while filing a writ petition, you are seeking a interim remedy. ഒരു ഇന്ററിം ഓർഡർ ചോദിക്കും, സ്റ്റേ ചോദിക്കും, അല്ലെങ്കിൽ ഒരു ഇന്ററിം ഡയറക്ഷൻ ചോദിക്കും. And that is known as interim order. Interim direction, and which will be granted if the court is satisfied that you are entitled to get such an order. And normally an interim order is issued by the High Court without hearing the opposite party. Odi altram portum avadilla edu varnal, without hearing the opposite party interim order is issued to you. If notices are issued to the opposite party known as respondents. If notices are issued to the opposite parties and after their appearance, after filing counter affidavit, etc., etc., what happens? The purpose of the suit will be defeated. കാരണം കാലവിളംബം കൊണ്ട്, കാലതാമസം കൊണ്ട് ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ റിട്ടില് അയാൾ ആവശ്യപ്പെട്ട റിലീഫ് എന്താണോ അത് അയാൾക്ക് കിട്ടത്തില്ല. ആ റിട്ടിന്റെ ആവശ്യകത തോൽപ്പിക്കപ്പെടും. ദ പർപ്പസ്, ദ ഒബ്ജക്ട് ഓഫ് ദ റിട്ട് പെറ്റീഷൻ, റിട്ട് വിൽ ബി ഡിഫീറ്റഡ് ഇൻ കേസ് ദ മാറ്റർ ഈസ് സഫിഷ്യന്റ്. യു ക്യാൻ സ്റ്റേ മേ കൈൻഡ്ലി ബി ഗ്രാൻഡഡ് ബിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേ കിട്ടും ഇഫ് ദ കോർട്ട് ഈസ് സാറ്റിസ്ഫൈഡ്. നിങ്ങളുടെ സീനിയോറിറ്റി മറികടന്ന് മറ്റൊരാളെ, നിങ്ങളുടെ ക്ലയന്റിന്റെ സീനിയോറിറ്റി മറികടന്ന് വേറൊരാളെ പ്രൊമോട്ട് ചെയ്യണം. പ്രൊമോട്ട് ചെയ്തതിന് ശേഷം പിന്നെ റിട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊമോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ് ഫയൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഫയൽ ചെയ്താൽ ഇൻഫ്രാക്ഷൻസ് ആവും. അപ്പൊ അതുകൊണ്ട് ഞാനാണ് സീനിയർ, എന്റെ ജൂനിയർ, മൈ ജൂനിയർ ഈസ് ഗോയിങ് ടു ബി പ്രൊമോട്ടഡ്, സോ ദാറ്റ് ഷുഡ് ബി stayed. That should be an order should be issued, may be issued by the courts staying the promotion of my junior overlooking my seniority. Idana nammude case. Hearing the opposite party, sadhijayam, without hearing the opposite party, stay will be granted by the courts. If the court is satisfied or upon the satisfaction of the court, stay will be granted, staying the promotion of your junior.
till the disposal of the suit. ഏതുവരെ? ഈ സ്യൂട്ടിന്റെ സ്യൂട്ടല്ല റിട്ട്, റിട്ടിന്റെ തീരുമാനം വരെ. അതാവും ആ റിട്ടില് ഒരു ഫൈനൽ ജഡ്ജ്മെന്റ് പാസ്സാവുന്നത് വരെ, അല്ലെങ്കിൽ മറിച്ചൊരു തീരുമാനം വരുന്നത് വരെ എന്തുണ്ടാവും? ഒരിക്കലും ഇയാളെ പ്രൊമോട്ട് ചെയ്യാൻ കോടതി സമ്മതിക്കില്ല. അപ്പൊ സ്റ്റേ കൊടുക്കും. അങ്ങനെ ഒരു സ്റ്റേ തരും. ഈ സ്റ്റേ സ്റ്റേ ഓർഡർ ഈസ് ഇഷ്യൂഡ് എക്സ് പാർട്ടി. എക്സ് പാർട്ടി മീൻസ് വിതൌട്ട് ഹിയറിംഗ് ദി ഓപ്പോസിറ്റ് party. An ex parte order is passed by the courts. Normally the opposite party has a right to know what order has been issued against him. End order ana ilku edire writ petitioner koduthittullo nareyulla right arkund arkund po ayalku notice go. Notice will be issued to the opposite party. Opposite party is the respondent. Thereupon the respondent appears before the courts and files his counter affidavit, and the matter is getting adjudicated before the courts. Adin shesham counter affidavit file cheyunu, case vaada vaadangal nadakkunu, final judgment pass aavunu. That's all. Then I would say article 226 clause 3 deals with interim orders. So what is to be taken into accounts while interim orders are issued by the courts? When interim, ഈ വക കാര്യങ്ങളാണ് ആർട്ടിക്കിൾ 226 ക്ലോസ് 3 ൽ പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു ആർട്ടിക്കിൾ കൂടി ഉണ്ട്, ഒരു ആർട്ടിക്കിൾ അല്ല ഒരു ക്ലോസ് കൂടി ഉണ്ട്. ആർട്ടിക്കിൾ 226 ക്ലോസ് 4 ദാറ്റ് മീൻസ് ഇൻ ആർട്ടിക്കിൾ 226 Clause 4, the orders which are issued by the High Courts under Article 226 shall not be in derogation of the powers which are exercisable by the Supreme Courts. എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിക്ക് ലഭ്യമായിട്ടുള്ള അധികാരങ്ങളിൽ അതിനകത്ത് ഒരു ഡിറോഗേഷൻ വരാവുന്ന രീതിയിലുള്ള ഒന്നും ചെയ്യാൻ ഹൈക്കോടതിക്ക് അധികാരമില്ല. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, here there is a balancing between the powers of the, നേരത്തെ ഞാൻ പറഞ്ഞു High കോടതിക്ക് more powers ഉണ്ട്. Considering the subject matter, High Court is having more powers than the Supreme Court എന്ന് പറഞ്ഞു. പക്ഷേ ഹൈക്കോടതി എന്തെല്ലാം തരത്തിലുള്ള ഓർഡേഴ്സ് പാസ്സാക്കിയാലും that shall not derogate the powers of the Supreme Court under Article 32. Or that shall not be in derogation of the powers which are exercised by the Supreme Court. Adam ingane naal clauses aanu article 226 nathulladu, idhe naal clauses thanne article 32 illu. Appo as far as article 32 is concerned there are four clauses. Now let's consider the meaning of fundamental rights. Ya inde idile കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസിലേക്ക് ഒന്ന് പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഐ വുഡ് സൈറ്റ് എ കേസ് ദാറ്റ് ഈസ് സ്റ്റേറ്റ് ഓഫ് ബംഗാൾ വേഴ്സസ് എൽ പി ബോസ്. യു മേ പ്ലീസ് ടേക്ക് ഡൗൺ സ്റ്റേറ്റ് ഓഫ് ബംഗാൾ വേഴ്സസ് എൽ പി ബോസ് 1954 എസ് സി ആർ 587. ചീഫ് ജസ്റ്റിസ് പതഞ്ജലി ശാസ്ത്രി ഹെൽഡ് അബൌട്ട് ദ ഫണ്ടമെന്റൽ റൈറ്റ്സ്. ദ ഹോൾ ഒബ്ജക്ട് ഓഫ് പാർട്ട് 3 ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ, I told you that fundamental rights are conferred by part 3 of our constitution. The whole object of part 3 of the fundamental the constitution is to provide protection for the freedom and rights mentioned against therein arbitrary invasion of the state. Invasion means aakramanam nu artham, attack. Maybe there are some arbitrary invasion from the in the part of the state. ഞാനാകെ ഈ എന്റെ ഈ ക്ലാസ് എടുക്കൽ, എനിക്ക് സ്പീച്ച് അറിയില്ല ക്ലാസ് എടുക്കാൻ, ഇങ്ങനെ ക്ലാസ് എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനകത്ത് ഒരു സംശയം മാത്രം കുട്ടികളോട് ഞാൻ ചോദിക്കുന്നുണ്ട്, അതൊന്നും പറഞ്ഞു തന്നാൽ അറിയില്ല. ഒരേ ഒരു സംശയം മാത്രമേ ചോദിക്കുള്ളൂ, ഒരേ ഒരു ചോദ്യം മാത്രം ഞാൻ ഈ ഒരു ഉത്തരം പറയണം. ചോദ്യം ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ ചോദ്യമാണ്, ഒരു മലയാളം വാക്കറിയണം.
സ്റ്റേറ്റ് എന്ന് പറയുന്നത് മലയാളം എന്ന് പറഞ്ഞിരുന്നു. വാട്ട്സ് ദ മീനിങ് ഓഫ് സ്റ്റേറ്റ് മലയാളം? ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? അതോ ഇത്രയും നേരം പറഞ്ഞൊന്നും കേട്ടിട്ടില്ലായിരുന്നു? കേട്ടോ ആരെങ്കിലും? നിങ്ങൾ കേൾക്കുന്നില്ലേ ഞാൻ പഠിപ്പിച്ചത്? എനിക്ക് ഒരേ ഒരു മലയാളം വാക്ക് ഞാൻ നിങ്ങളോട് ചോദിക്കും, അത് ഞാൻ അങ്ങനെ സ്വാതന്ത്ര്യം എടുത്തു. അതിൽ ആരും എന്നോട് പരിമിതം തോന്നരുത്. സ്റ്റേറ്റ് എന്നുള്ള മലയാളം പറഞ്ഞായിരുന്നു. പരമാധികാരി പരമാധികാരി പരമാധികാരം എന്ന് പറഞ്ഞ പരമാധികാരി പരമാധികാരം എന്ന് പറഞ്ഞാൽ അതിന് പറയുന്ന ഇംഗ്ലീഷുകാരി സോവറിനിറ്റി എന്നാണ്. അതല്ല സ്റ്റേറ്റ്. സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു മലയാളം പദമുണ്ട്. ആ മലയാളം പദം നമുക്ക് അറിഞ്ഞിരിക്കുന്നത് വളരെ ആവശ്യമുണ്ട്. അയ്യോ, സംസ്ഥാനം അല്ല, ഒരിക്കലും അത് പറയാൻ വേണ്ടിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. സംസ്ഥാനം ഒരിക്കലും പറഞ്ഞു പോരുത്. സംസ്ഥാനം എന്ന് പറയരുത്, സ്റ്റേറ്റ്. അത് അത് ശരി, ആ സ്റ്റേറ്റ് അത് ശരി. ഞാൻ പറയുന്ന ആർട്ടിക്കിൾ 12 പറയുന്ന സ്റ്റേറ്റ് എന്നിന്റെ മലയാളം ചോദിക്കുന്നത്. സംബഡി സ്റ്റോക്കിംഗ്, അല്ല സംബഡി ആരെ മൈക്ക് ഓൺ ആണോ അതൊന്നും ഓഫ് ചെയ്തോ പ്ലീസ്. മൈക്ക് ആരുടെ ഓൺ ആയിട്ടുണ്ട് അതൊന്നും ഓഫ് ചെയ്തോ വേറെ. ഓക്കെ, താങ്ക് യു. രണ്ടു തരം സ്റ്റേറ്റ് ഉണ്ട്. നേരത്തെ ആ സ്റ്റുഡന്റ് പറഞ്ഞ സംസ്ഥാനം, അതൊരു സ്റ്റേറ്റ് തന്നെയാണ്. പക്ഷെ ആർട്ടിക്കിൾ 12 പറയുന്ന സ്റ്റേറ്റ് ആണ് ഞാൻ ചോദിക്കുന്നത്. ആ രാജ്യം ആർട്ടിക്കിൾ അതല്ല, അതല്ല, അത് അത് ഇത് അറിഞ്ഞിരിക്കണം. ഞാൻ പറയാം. ഞാൻ നിങ്ങളെ ഇനി അധികം ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല. അത് നിങ്ങൾക്ക് അപ്പൊ എന്നെ ഇഷ്ടമില്ലാണ്ട് പോകും. ഞാൻ ഇങ്ങനെ പറയാം. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്റെ മലയാളം ഭരണകൂടം എന്നാണ് എഴുതി വെച്ചോളൂ. ഭരണകൂടം, ദാറ്റ്സ് അപ്രോപ്രിയേറ്റ് വേർഡ്. ആൻഡ് ദ സ്റ്റേറ്റ് ഈസ് ഡിഫൈൻഡ് അണ്ടർ ആർട്ടിക്കിൾ 12. ഭരണഘടനയുടെ 12 അനുച്ഛേദത്തിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ള അതാണ് സ്റ്റേറ്റ്. സ്റ്റേറ്റ് എന്താ നിങ്ങൾ പഠിച്ചു കാണും. സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഇൻക്ലൂഡ്സ് പാർലമെന്റ്, സെൻട്രൽ ഗവൺമെന്റ്, ലെജിസ്ലേറ്റീവ് അസംബ്ലി, അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റ്, ലോക്കൽ അതോറിറ്റീസ്, മുനിസിപ്പാലിറ്റി, ഇതൊക്കെ സ്റ്റേറ്റ് ആണ്. അതർ അതോറിറ്റീസ് സ്റ്റേറ്റ് ആണ്. ഭരണകൂടം എന്ന് പറഞ്ഞ അതിന്റെ ഓർഗൻസ് ആണ്. ഈ ഭരണകൂടം എന്ന ആ ഒരു കോൺസെപ്റ്റിന്റെ, സ്റ്റേറ്റിന്റെ ഓർഗൻസ് ആണ് ഞാൻ ഈ പറഞ്ഞ സംഗതികളൊക്കെ. സെൻട്രൽ ഗവൺമെന്റ് ഇസ് എ സ്റ്റേറ്റ്, ശ്രദ്ധിച്ചു കേൾക്കണം. സെൻട്രൽ ഗവൺമെന്റ് ഇസ് എ സ്റ്റേറ്റ്. സ്റ്റേറ്റ് ഗവൺമെന്റ് ഇസ് എ സ്റ്റേറ്റ്. മുനിസിപ്പാലിറ്റി ഇസ് എ സ്റ്റേറ്റ്. കോർപ്പറേഷൻ ഇസ് എ സ്റ്റേറ്റ്. ഡിസ്ട്രിക്ട് കളക്ടർ ഓർ കളക്ടറേറ്റ് അല്ലെങ്കിൽ അതൊക്കെ സ്റ്റേറ്റ് പെട്ടതാണ്. യൂണിവേഴ്സിറ്റി ഇസ് എ സ്റ്റേറ്റ്, അതർ അതോറിറ്റീസിൽ വരും. അങ്ങനെ പലതും ഉണ്ട്. ഇതെല്ലാം സ്റ്റേറ്റിന്റെ ഡെഫിനിഷനിൽ വരുന്നതാണ്. ആ സ്റ്റേറ്റ് ആണ് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഡിറോഗേറ്റ് ചെയ്യുന്ന നമ്മുടെ ഏറ്റവും മുഖ്യ ശത്രു. ദ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഓഫ് സിറ്റിസൻസ് ആർ ഡിറോഗേറ്റഡ്, ആർ ഇന്റർഫിയർഡ് വിത്ത് ഓർ ടേക്കൺ അവേ ഓർ കർട്ടെയിൽഡ് ബൈ ദ സ്റ്റേറ്റ്. സ്റ്റേറ്റ് ആസ് വെൽ ആസ് ദ ഓർഗൻസ് ഓഫ് ദ സ്റ്റേറ്റ്, ദ ഇൻസ്ട്രുമെന്റാലിറ്റീസ് ഓഫ് ദ സ്റ്റേറ്റ്. സ്റ്റേറ്റിന് ഇൻസ്ട്രുമെന്റാലിറ്റീസ് ഉണ്ട്, അതിന് ഓർഗൻസ് ഉണ്ട്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞൊക്കെ അതിന്റെ ഇൻസ്ട്രുമെന്റാലിറ്റീസ് ആൻഡ് ഓർഗൻസ് ആണ്. ആർട്ടിക്കിൾ 12 വിശദമായിട്ട് പഠിച്ചതൊക്കെ കിട്ടും. ആർട്ടിക്കിൾ 12 വിശദമായിട്ട് പഠിച്ചിരിക്കണം. കാരണം ഇഫ് യു വാണ്ട് ടു ഫയൽ എ റിട്ട് പെറ്റീഷൻ അണ്ടർ ആർട്ടിക്കിൾ 226 ബിഫോർ ദ ഹൈക്കോർട്ട് ഓർ അണ്ടർ ആർട്ടിക്കിൾ 32 ബിഫോർ ദ സുപ്രീം കോർട്ട്, ഹു ഷാൽ ബി ദ റെസ്പോണ്ടന്റ് ഇൻ ദ പാർട്ടി അറേ. ആർക്കെതിരെയാണ് റെസ്പോണ്ടൻസ്? സ്റ്റേറ്റ് ഒരു റെസ്പോണ്ടന്റ് ആയിട്ട് വരണം. റെസ്പോണ്ടന്റ് എന്ന് പറഞ്ഞാൽ എതിർ കക്ഷി. നമ്മൾ പെറ്റീഷണർ ആണ്. സോ വി ആർ ഫയലിംഗ് എ പെറ്റീഷൻ, ദെൻ ഹൂ ഷാൽ ബി ദ റെസ്പോണ്ടൻസ്? ദ റെസ്പോണ്ടൻസ് ഷാൽ ബി ദ സ്റ്റേറ്റ്. ദ സ്റ്റേറ്റ് ഷാൽ ബി ഇൻ ദ പാർട്ടി ആസ് വൺ ഓഫ് ദ റെസ്പോണ്ടൻസ്.
without bringing the state into party array as one of the respondents, that writ petition will not be maintainable. Suppose നിങ്ങൾ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തു, ആർട്ടിക്കിൾ 226 ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തു, എവിടെ കൊടുക്കുക? ഹൈക്കോടതി. അതിനകത്ത് സ്റ്റേറ്റിന് പകരം നമ്മൾ ഒരാളുടെ പേര് വെച്ചു, ഒരു വ്യക്തിക്കെതിരെയാണ് അയാൾ നമ്മുടെ ഏതെങ്കിലും റൈറ്റ്സ് എടുത്ത് ഡിറവേറ്റ് ചെയ്തു, അല്ലെങ്കിൽ റൈറ്റ്സിനകത്ത് എന്തെങ്കിലും ഇന്റർഫിയറൻസ് നടത്തി. സോ വി ആർ ഫയലിംഗ് എ റിട്ട് പെറ്റീഷൻ ബ്രിംഗിങ് ദാറ്റ് പേഴ്സൺ into party array as one of the respondents. That is not permissible. That cannot be allowed by the courts. അത് ഒരിക്കലും കോടതി സമ്മതിക്കില്ല. The writ petition will not be admitted. It will be in limine dismissed. In limine എന്ന് പറഞ്ഞാൽ prima facie, അപ്പൊ തന്നെ അവിടെ കൊണ്ടുകൊടുത്ത ഉടനെ അത് തള്ളി കയറി തരും. കാരണം state is to be brought in the writ petition as one of the respondents. State വേണം, അല്ലാതെ state ഇല്ലാന്ന് വെച്ചോ. നമുക്ക് ആർക്കെതിരെയാണ് കോടതി, ഹൈക്കോടതി ഈ ഫണ്ടമെന്റൽ റൈറ്റ്സോ ഹൈക്കോടതിയിലാണെങ്കിൽ മറ്റ് റൈറ്റ്സോ എൻഫോഴ്സ് ചെയ്യാനായിട്ട് ആരെയാണ് നിർദ്ദേശിക്കുക? അപ്പൊ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സെക്കൻഡ്ലി, ആർട്ടിക്കിൾ 32, ആസ് ഫാർ ആസ് ആർട്ടിക്കിൾ 32 ഈസ് കൺസേൺഡ്, സ്റ്റേറ്റ് ഷാൽ ബി ദ റെസ്പോണ്ടന്റ്. സ്റ്റേറ്റിന്റെ കൂടെ വേണമെങ്കിൽ സ്വകാര്യ വ്യക്തികളൊക്കെ ചേർക്കാം, പക്ഷെ സ്റ്റേറ്റ് ഉണ്ടായിരിക്കണം. സ്റ്റേറ്റ് എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും ഓർഗൻസോ ഇൻസ്ട്രുമെന്റാലിറ്റീസോ ആയാൽ മതി. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, മറന്നു പോകരുത്. സോ വാട്ട് ഐ എം സേയിങ് ഈസ്, ഈ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത് പറയച്ചങ്ങനെ കുറെ പറയാണ്ട്, പതഞ്ജലി ജസ്റ്റിസ് എന്ന് പറയുന്ന ചീഫ് ജസ്റ്റിസ് പതഞ്ജലി സുപ്രീം കോടതി, അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാല് ജനാധിപത്യ ബോധയാതെ ഇതൊന്നും നോക്കാതെ ചെയ്യുന്ന പ്രവൃത്തികളാണ് ആർബിട്രറി എന്ന് പറയുന്നത്. ആർബിട്രിനെസ്, ആർബിട്രറി ആക്ഷൻ ഓൺ പാർട്ട് ഓഫ് ദ സ്റ്റേറ്റ് ഈസ് ടു ബി പ്രിവെന്റഡ്. അതിനാണ് അത് ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് കൊണ്ടാണ് നമ്മൾ, നമുക്കുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ്, പൗരന്മാരായുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ നിവാസികളായിട്ടുള്ള നമുക്കുള്ള ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന ഈ അവകാശം, വിച്ച് ഈസ് കോൺഫേർഡ് ബൈ പാർട്ട് 3. പാർട്ട് 3 ഭരണഘടനയുടെ മൂന്നാം ഭാഗത്ത് പറയുന്ന ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന അധികാരം ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? സ്റ്റേറ്റിന്റെ ആർബിട്രറി ആക്ഷനെ, ഇൻവേഷനെ നമ്മൾ തടയുന്നു. സ്റ്റേറ്റ് എപ്പോഴും ഒരു വാൾ കയ്യിലെടുത്ത് നിൽക്കണം ആർബിട്രറി ആയിട്ട്. ആർബിട്രറി എന്ന് വെച്ചാൽ സ്വച്ഛമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്യണം. നമുക്ക് അതിനെ തടയാനുള്ള നമ്മുടെ കയ്യിലുള്ള വെപ്പൺ എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. ആ വെപ്പൺ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് നടപ്പാക്കി തരുന്ന ആള് കോടതികളാണ്. അത് രണ്ട് കോടതികൾക്കേ അധികാരമുള്ളൂ. ആർട്ടിക്കിൾ 32 ക്ലോസ് 3 ഒന്ന് ഡിബേറ്റ് ചെയ്തിട്ട് അത് അടുത്തൊരു കോടതിക്ക് കൂടി വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ വലിയ വലിയ അഡ്വക്കേറ്റ്സ് ഒക്കെ ആകുമ്പോൾ വാദിച്ച് ശരിയാക്കി എടുക്കണം അത്. ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആർബിട്രറി ഇൻവേഷൻ ഓഫ് ദ സ്റ്റേറ്റ് ഈസ് പ്രിവെന്റഡ് by using the rights which are conferred by part 3 of our constitution. ഭരണഘടനയുടെ മൂന്നാം ഭാഗത്ത്, ആ മൂന്നാം ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ സ്റ്റേറ്റിന്റെ ആർബിട്രറി ആക്ഷനെ തടയും. ആർബിട്രറി ഇൻവേഷൻ, ഇൻവേഷൻ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരുന്നത്, ഈ ജസ്റ്റിസ് പതഞ്ജലി ഉപയോഗിച്ചിട്ടുള്ള വാക്ക് ഇൻവേഷനാണ്. ഇൻവേഷൻ എന്ന് പറഞ്ഞാൽ ആക്രമണം നടത്തും, അറ്റാക്ക്. യെസ്, സോ ദാറ്റ്സ് എ വെരി ഗുഡ് എന്താ പറയാ ഇന്റർപ്രിട്ടേഷൻ ഓഫ് ഫണ്ടമെന്റൽ റൈറ്റ്സ്. ഞാൻ കണ്ടിട്ടില്ല, വെച്ച് നല്ലൊരു ഇന്റർപ്രിട്ടേഷൻ ആയിട്ട് തോന്നിയിരിക്കുന്നത്. ദ വോൾ ഒബ്ജക്ട് ഓഫ് പാർട്ട് 3 ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഈസ് ടു പ്രൊവൈഡ് പ്രൊട്ടക്ഷൻ ഫോർ ദ ഫ്രീഡം ആൻഡ് റൈറ്റ്സ് മെൻഷൻഡ് അഗൈൻസ്റ്റ് ദേറിൻ ആർബിട്രറി ഇൻവേഷൻ ബൈ ദ സ്റ്റേറ്റ്. അപ്പൊ നമ്മുടെ ശത്രു എന്ന് പറയുന്നത് സ്റ്റേറ്റ് ആണ്. ആ സ്റ്റേറ്റ് ശത്രു ആവുന്നത് എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർബിട്രറി ആയിട്ട് നമ്മൾ ഇൻവേഡ് ചെയ്യുമ്പോഴാണ്. അതിനെ തടയാൻ നമുക്കുള്ള ആയുധമാണ് ഫണ്ടമെന്റൽ റൈറ്റ്സ്. നമ്മുടെ ഏതെങ്കിലും ഫണ്ടമെന്റൽ റൈറ്റ് ഡിറോഗേറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അത് അബ്രോഗേറ്റ് ചെയ്താൽ, അത് ഇന്റർഫിയർ ചെയ്താൽ, നമ്മൾ ഉടൻ തന്നെ ഇമ്പോർട്ടൻസ്. നൗ അനദർ കേസ് ഈസ് ദേർ, ദാറ്റ് കേസ് മേ പ്ലീസ് ബി നോട്ടഡ്. മനേകാ ഗാന്ധി വേഴ്സസ് യൂണിയൻ ഓഫ് ഇന്ത്യ, AIR 1978 SC 597. ആ കേസ് ഒന്ന് ഞാൻ അതിന്റെ ഇന്റർപ്രിട്ടേഷൻ അത് വായിക്കുന്നില്ല,
അത് ജസ്റ്റിസ് ഭഗവതി അദ്ദേഹത്തിന്റെ അദ്ദേഹം അതിനെ കുറിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടുമത്. മനേക ഗാന്ധി വേഴ്സസ് യൂണിയൻ ഓഫ് ഇന്ത്യ, AR 1978 SC 597. ഭഗവതി ഒബ്സർവ്ഡ് ദീസ് ഫണ്ടമെന്റൽ റൈറ്റ്സ് റെപ്രസെന്റ് ദ ബേസിക് വാല്യൂസ് ചെറിഷ്ഡ് ബൈ ദ പീപ്പിൾ ഓഫ് ദിസ് കൺട്രി സിൻസ് ദ വേദിക് ടൈംസ്. വേദകാലഘട്ടം മുതൽ ഈ രാജ്യത്തെ ജനങ്ങൾ താലോലിച്ചു വന്നിരുന്ന അവരുടെ അവകാശങ്ങളാണ് ഈ മനേക ഗാന്ധിയുടെ കേസിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സിൻസ് ദ വേദിക് ടൈംസ് ആൻഡ് ദേ ആർ കാൽക്കുലേറ്റഡ് ടു പ്രൊട്ടക്ട് ദി ഡിഗ്നിറ്റി ഓഫ് ദ ഇൻഡിവിജ്വൽ ആൻഡ് ക്രിയേറ്റ് കണ്ടീഷൻ ഇൻ വിച്ച് എവറി ഹ്യൂമൻ ബീയിങ് ക്യാൻ ഡെവലപ്പ് ഹിസ് പേഴ്സണാലിറ്റി ടു ദ ഫുള്ളസ്റ്റ് എക്സ്റ്റെൻഷൻ. They view a pattern of guarantee on the basic structure of human rights and impose negative obligation on the state not to encroach on individual liberty in its various dimensions. ഇതു ഒന്ന് വായിച്ചു പഠിച്ചോളൂ, നല്ലൊരു സംഗതിയാണ് ഇത്. ആരാണ് പറഞ്ഞിട്ടുള്ളത്? ജസ്റ്റിസ് ഭഗവതി. ഇൻ വിച്ച് കേസ്? മനേക ഗാന്ധി കേസ്. റിപ്പോർട്ടഡ് AR 1978. ഇത് ധാരാളം പ്രധാനപ്പെട്ട കേസാണ്, ഇതൊന്നും ഞാൻ വീണ്ടും പറഞ്ഞിരുന്നു. 1978 AR SC 597 ഇസ് എ കേസ്. ഇനി ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ കുറെ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടായിരിക്കാൻ പോകുന്നില്ല, അത് കുറെ അധികം പറയാണ്ട് വേറെ ഒന്ന് പറഞ്ഞുതരാം. ഐ വുഡ് ലൈക്ക് ടു ടെൽ യു അബൌട്ട് ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ, അതുകൂടി ഒന്ന് പറഞ്ഞേക്കാം. What's the meaning of basic structure doctrine? The doctrine of basic structure. So let me put ഒരു ചോദ്യം കൂടി ഞാൻ നിങ്ങളോട് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം എടുക്കുന്നു. അറിയാവുന്ന കുട്ടികൾ പറഞ്ഞാൽ മതി, പറഞ്ഞില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഒരേ ഒരു ചോദ്യം മാത്രം, ഒരു ചോദ്യം ചോദിച്ചു അത് കുഴപ്പമില്ല, ഇനി ഒരു ചോദ്യം ചോദിക്കാം. ഈ ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ എന്ന് പറയുന്നത്, അങ്ങനെ ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്ന സംഗതി നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടോ? ആ ഒരു വാക്ക് ഭരണഘടനയിൽ ഉണ്ടോ? അത് ഭരണഘടനയിൽ ഉണ്ടോ വെച്ചാൽ, നമ്മൾ ഈ ഭരണഘടനയുടെ ഏതെങ്കിലും ഭാഗത്ത് ബേസിക് സ്ട്രക്ചർ എന്ന ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ? ഇതാണ് എന്റെ ചോദ്യം, എ സിമ്പിൾ ക്വസ്റ്റ്യൻ. ഇപ്പൊ നമ്മുടെ ഇല്ല, എന്തുകൊണ്ട്? അത് ഒരു ചോദ്യം. അത് സുപ്രീം കോടതി ഇന്റർപ്രറ്റ് ചെയ്ത ഒരു ഇതല്ലേ കേശവാനന്ദ ഭാരതി കേസിൽ? കറക്റ്റ് കറക്റ്റ്. വെരി ഗുഡ്, താങ്ക് യു. വെരി ഗുഡ്, വെരി ഗുഡ്. താങ്ക് യു സർ. ആൻഡ് സർ, യെസ് സോ ഇറ്റ് ഈസ് ദ എക്സ്പോസിഷൻ ഓഫ് ദ സുപ്രീം കോർട്ട് ഇൻ കേശവാനന്ദ ഭാരതി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള ഇൻ 1973. വാട്ട് വാസ് എക്സ്പോണ്ടഡ് ബൈ ദ സുപ്രീം കോർട്ട് ഈസ് ദാറ്റ് അവർ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാസ് എ ബേസിക് സ്ട്രക്ചർ. നമ്മുടെ ഭരണഘടനയ്ക്ക് അദൃശ്യമായിട്ടെന്ന് പറയുന്ന കാരണം സ്റ്റാറ്റ്യൂട്ട് പറഞ്ഞിട്ടുള്ള അല്ല. അത് നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ, സ്റ്റുഡന്റ് ആണോ എനിക്കറിയില്ല, എന്തായാലും പറഞ്ഞ പോലെ ഭരണഘടനയിൽ ഈ ബേസിക് സ്ട്രക്ചർ എന്നൊരു വാക്ക് കാണില്ല. ഭരണഘടന ഇന്റർപ്രറ്റ് ചെയ്ത് എഴുതിയിട്ട് പുസ്തകത്തിലൊക്കെ കാണാം, പക്ഷെ ഭരണഘടനയുടെ ഏതെങ്കിലും അനുച്ഛേദങ്ങളിൽ കാണത്തില്ല. കാരണം the concept of basic structure is not a creation of the legislature either under article 245 or ഏതെങ്കിലും article അനുസരിച്ച് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ല. It is originated by the exposition of the supreme court in the famous case of Keshavananda Bharathi versus state of Kerala in 1973. Keshavananda Bharathi എന്ന് പറഞ്ഞ ആളെ പറ്റി നിങ്ങൾ മനസ്സിലാക്കിയല്ലോ, അദ്ദേഹം 3 മാസം മുമ്പ് മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ വീട് എവിടെയെന്ന് വെച്ചാല്, അദ്ദേഹം, ഞാനത് ഇങ്ങനെ ആലോചിക്കാറുണ്ട്, അദ്ദേഹത്തിന്റെ വീട് എന്ന് പറയുന്നത് ഉടുപ്പിയിലാണ്, ഉടുപ്പിക്കാരനാണ് അദ്ദേഹം. ഇപ്പൊ അടുത്ത കാലത്തെ വെച്ചിട്ടുള്ളൂ, 3 മാസം മുമ്പ് ഞാൻ വേറെ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരാഴ്ച മുമ്പെയാണ് അദ്ദേഹം മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ അവിടെ ആ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ഒരു പ്രായമായിട്ടൊരു മനുഷ്യനാണ് അദ്ദേഹം, വളരെ ചെറുപ്പത്തിൽ 1973 അന്ന് ബേസിക് സ്ട്രക്ചർ എന്താണ്? അവർ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാസ് എ ബേസിക് സ്ട്രക്ചർ ദോ ഇറ്റ് ഈസ് ഇൻവിസിബിൾ.
ദോ ഇറ്റ് ഈസ് നോട്ട് എനാക്ടഡ് ബൈ ദ ലെജിസ്ലേച്ചർ, അതൊന്നും ലെജിസ്ലേച്ചർ ഉണ്ടാക്കിയിട്ടുള്ളതല്ല, കോടതി വ്യാഖ്യാനിച്ചുണ്ടാക്കിയതാണ്. ആ ബേസിക് സ്ട്രക്ചർ കനോട്ട് ബി ടേക്കൺ അവേ, കനോട്ട് ബി ഡിറോഗേറ്റഡ്, കനോട്ട് ബി കർട്ടെയിൽഡ് ഓർ കനോട്ട് ബി ഇന്റർഫിയർ ടേക്കൺ അവേ ഡിസ്ട്രോയിഡ്. അതാണ് ദ ബേസിക് സ്ട്രക്ചർ കനോട്ട് ബി ഡിസ്ട്രോയിഡ്. നമ്മുടെ ഭരണഘടനയ്ക്ക് ഒരു അടിസ്ഥാന ഘടനയുണ്ട്. ബേസിക് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ അടിസ്ഥാന ഘടന. നമ്മുടെ ഭരണഘടനയ്ക്ക് ഒരു അടിസ്ഥാന ഘടനയുണ്ട്. ആ അടിസ്ഥാന ഘടന യാതൊരു കാരണവശാലും കേടുവരുത്തരുത്, നശിപ്പിക്കരുത്. യു കെൻ മേക്ക് അമെന്റ്മെന്റ് അണ്ടർ ആർട്ടിക്കിൾ 368. എന്തൊക്കെ കാര്യം വേണമെങ്കിലും നിങ്ങൾക്ക് അമെന്റ് ചെയ്യാം. ദ അമെന്റ്മെന്റ് ഇൻ സച്ച് എ വേ ദാറ്റ് ദ ബേസിക് സ്ട്രക്ചർ ഓഫ് അവർ കോൺസ്റ്റിറ്റ്യൂഷൻ ഷാൽ നോട്ട് ബി കർട്ടെയിൽഡ് ഓർ ഷാൽ നോട്ട് ബി ടേക്കൺ അവേ ഓർ ഷാൽ നോട്ട് ബി ഡിസ്ട്രോയിഡ്. അപ്പൊ ബേസിക് സ്ട്രക്ചറിന് യാതൊരു ചെയ്യാൻ പറ്റത്തുള്ളൂ 360. അപ്പോ ഇങ്ങനെ അമെന്റ് ചെയ്യാനായിട്ട്, അതായത് അമെന്റ് ചെയ്യുന്ന സമയത്ത് അമെന്റ്മെന്റ് എന്ന് പറഞ്ഞ ഭേദഗതി, ഭരണഘടനാ ഭേദഗതികൾ വരുത്തുമ്പോൾ അടിസ്ഥാന ഘടനയ്ക്ക് യാതൊരു മാറ്റം വരാൻ പാടില്ല, ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ചിന്തകൾ നമ്മളെ വേറെ സ്ഥലത്തേക്ക് എത്തിക്കും. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ഫ്ലെക്സിബിലിറ്റി ആൻഡ് റിജിഡിറ്റി. അവർ കോൺസ്റ്റിറ്റ്യൂഷൻ ഈസ് ഫ്ലെക്സിബിൾ ആൻഡ് റിജിഡ്. വാട്ട്സ് ദ മീനിങ് ഓഫ് ഫ്ലെക്സിബിൾ ആൻഡ് റിജിഡ്? ഫ്ലെക്സിബിൾ മീൻസ് അവർ കോൺസ്റ്റിറ്റ്യൂഷൻ, ദ ആർട്ടിക്കിൾസ് ഓർ ദ പ്രൊവിഷൻസ് അണ്ടർ അവർ കോൺസ്റ്റിറ്റ്യൂഷൻ ആർ അമനബിൾ ഫോർ അമെന്റ്മെന്റ്സ് ഓർ അമെന്റ്മെന്റ് ആർ അമനബിൾ എന്ന് പറഞ്ഞാൽ അത് അമെന്റ്മെന്റിന് വിധേയമാക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഭരണഘടന. അങ്ങനെ അമെന്റ് ചെയ്യാൻ പറ്റാത്ത ഒന്നാണെന്ന് വെച്ചോളൂ, എന്താ സംഭവിക്കുക? നമ്മുടെ ഈ ലോകത്തുണ്ടാവുന്ന ശാസ്ത്രീയമായ, സാമൂഹ്യമായ, സാമ്പത്തികമായ മറ്റു തരത്തിലുള്ള യാതൊരു വിധ പുരോഗതികൾക്കനുസരിച്ചും നമ്മുടെ നീതിന്യായ സംവിധാനത്തിൽ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇഫ് ഇറ്റ് ഈസ് എക്സ്ക്ലൂസീവ്ലി റിജിഡ് ആണെങ്കിൽ, റിജിഡിറ്റി മാത്രമേ ഉള്ളൂ എന്ന് വെച്ചു, റിജിഡിറ്റി മാത്രമേ ഉള്ളൂ, അമെന്റ്മെന്റ് ചെയ്യാൻ പറ്റാത്ത ഒന്നാണ് ഭരണഘടന എങ്കിൽ ലോകത്തിൽ നടക്കുന്ന മാറ്റങ്ങളനുസരിച്ച്, ശാസ്ത്രീയമായിട്ടുള്ള മാറ്റങ്ങൾ. ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാവും. 2000 ഐ ടി ആക്ട് ഉണ്ടായി, 99 ആക്ട് ആണെന്ന് തോന്നുന്നു, 2000 ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട്. ഇപ്പൊ വരുന്ന കുറ്റങ്ങൾ, മിക്കവാറും കുറ്റങ്ങളൊക്കെ സൈബർ ലോസ് ആയിട്ട് ബന്ധപ്പെട്ടാണ്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, ഡിഫമേറ്ററി അയച്ചു, അങ്ങോട്ട് അയച്ചു, ഇങ്ങോട്ട് അയച്ചു, ഈ സംഗതികളാണ്. അക്കോർഡിംഗ്ലി അമെന്റ്മെന്റ്സ് വർ നെസസിറ്റേറ്റഡ് ഇൻ ദ കൺസേൺഡ് ലോസ്. ഇന്ത്യൻ പീനൽ കോഡ് വാസ് അമെൻഡഡ്, CPC വാസ് അമെൻഡഡ്, എവിഡൻസ് ആക്ട് വാസ് അമെൻഡഡ്, CRPC വാസ് അമെൻഡഡ്. സോ മെനി ലോസ് വർ അമെൻഡഡ് ഇൻ അക്കോർഡൻസ് വിത്ത് ഓർ ഇൻ പെർസുവൻസ് ഓഫ് ദി പ്രൊമുൾഗേഷൻ ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് ഇൻ ദ ഇയർ 2000. ആ 2000 ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് അനുസരിച്ച് അമെന്റ്മെന്റ് കൊണ്ടുവന്നു, ധാരാളം നിയമങ്ങൾ അമെന്റ് ചെയ്തു. അങ്ങനെ അമെന്റ്മെന്റ് ഇല്ലെങ്കിൽ ഈ സൈബർ കുറ്റങ്ങളൊന്നും തന്നെ നമുക്ക് കോടതിയിൽ അഡ്യൂഡിക്കേറ്റ് ചെയ്തിട്ട് ഈ സൈബർ ക്രൈംസ് കമ്മിറ്റ് ചെയ്ത ആൾക്കാരെ ശിക്ഷിക്കാൻ പറ്റത്തില്ല. ഒരു ഉദാഹരണം പറയാം, ഡോക്യുമെന്റ്സ് പറഞ്ഞാൽ ഇലക്ട്രോണിക് ഡോക്യുമെന്റ്സ് എന്ന സംഗതിയുണ്ട്. ഈ ഇലക്ട്രോണിക് ഡോക്യുമെന്റ് ഡോക്യുമെന്റിന്റെ ആ നിർവചന പരിധിയിൽ വരുന്നില്ലെങ്കിൽ CD അല്ലെങ്കിൽ മറ്റുള്ള അതുപോലുള്ള മൊബൈൽ ഫോൺ ഈ വക സംഗതികളൊക്കെ അത് മുഖേന ഉണ്ടാവുന്ന കുറ്റങ്ങളൊന്നും തന്നെ ആ കുറ്റങ്ങൾക്കൊന്നും ഒരു അഡ്ജുഡിക്കേറ്റ് ചെയ്തിട്ട് ശിക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഭരണഘടനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഭരണഘടന പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് റിജിഡാണ്, അതോടൊപ്പം തന്നെ ഫ്ലെക്സിബിൾ ആണ്. ഫ്ലെക്സിബിലിറ്റി ഈസ് ഇൻ ദ സെൻസ് ദാറ്റ് ഇറ്റ് ഈസ് അമെൻഡഡ്, ഇറ്റ് ഈസ് ഈസിലി അമെൻഡബിൾ. That's why we are saying that it is flexible. And we are saying that it is rigid. Rigid എന്ന് പറഞ്ഞാൽ അങ്ങനെ അമെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നമ്മൾ സ്റ്റേറ്റ് എന്ന് പറഞ്ഞ ഒരു വാള് കയ്യിൽ വെച്ചിരിക്കുന്ന ഒരാളുണ്ട്, സ്റ്റേറ്റ് നമ്മൾ ഇൻവേഡ് ചെയ്യാൻ വരുന്നുണ്ട്. ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ പരിചയമുണ്ട്, നമ്മൾ തടഞ്ഞുകൊണ്ടിരിക്കും. ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ് നമ്മുടെ കയ്യിലുള്ള ആയുധം, മറ്റാള് ഇൻവേഡ് ചെയ്യാണ്. അപ്പോ ഈ സ്റ്റേറ്റ് വേറൊരു പണി ചെയ്യും. ഇത് റിജിഡ് ആണെങ്കിൽ, ഇത് റിജിഡ് ഈ റിജിഡിറ്റി ഉള്ള ഒന്നാണെങ്കിൽ ഈ സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം യാതൊന്നും തന്നെ, സോറി, ഫ്ലെക്സിബിലിറ്റി മീൻസ് ഇറ്റ് ഈസ് ഈസിലി അമെൻഡബിൾ. പല കാര്യങ്ങളും അമെൻഡ് ചെയ്യാൻ പറ്റും.
പക്ഷേ ഇങ്ങനെ അമെൻഡ് ചെയ്യാൻ പറ്റും എന്ന കാരണം കൊണ്ട് സ്റ്റേറ്റ് ധാരാളം അമെൻഡ് പൊളിറ്റിക്കൽ ആയിട്ടുള്ള അവരുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് അമെൻമെന്റ് നടത്താൻ തുടങ്ങി കഴിഞ്ഞാൽ ഭരണഘടനയുടെ സ്വഭാവം മൊത്തം മാറിപ്പോകും. അതുകൊണ്ടാണ് 1973 കേശവാനന്ദ ഭാരതി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് നമ്മുടെ ഭരണഘടനയ്ക്ക് ഒരു അടിസ്ഥാന ഘടനയുണ്ട്, ആ അടിസ്ഥാന ഘടന നിലനിർത്തിക്കൊണ്ടുള്ള അമെൻമെന്റ് മാത്രമേ അല്ലെങ്കിൽ അതനുസരിച്ച് അമെൻഡ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് അവർക്ക് ഇഷ്ടം പോലെ അമെൻഡ് ചെയ്തിട്ട് ഭരണഘടനയെ അവര് വളരെയധികം എന്താ പറയാ വളരെ മോശമാക്കി മാറ്റും. സോ ഇൻ ഓർഡർ ടു പ്രിവെന്റ് ദാറ്റ് യെസ്, സോ ഫ്ലെക്സിബിലിറ്റി ആൻഡ് റിജിഡിറ്റി അത് നമ്മുടെ ഒരു ഇതാണ്. നൗ ഐ ആം സേയിങ് അബൌട്ട് കേശവാനന്ദ ഭാരതി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള കേസിനെ പറ്റി പറഞ്ഞു. ഇനി അടുത്തായിട്ട് പറയാനുള്ളത്, കാരണം ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഇങ്ങനെ കുറെ ഉണ്ട്, അത് പറയാന്ന് വെച്ചാൽ കുറെ അധികം പറയാനുണ്ട്, പക്ഷെ അത്രയൊന്നും സമയമില്ലല്ലോ, നമുക്ക് ഒരു 1 hour ഉള്ളൂ. ഫണ്ടമെന്റൽ റൈറ്റ്സിനെ സംബന്ധിച്ച് ഇത്രയൊക്കെയാണ് മനസ്സിലാക്കാറ്. ആ ഇനി ഒരു Article 13 Clause 1 കൂടി ഞാൻ പറയാം, പിന്നെ Article 14 Article 14, 15, 16, 17 ഒക്കെ ഉണ്ട്. Article 13 മാത്രം ഒന്ന് പറയാം. Article 13 യെസ്, എന്താണ് Article 13 പ്രത്യേകത? യെസ്, Article 13 is very important. Article 13 എന്ന് പറയുന്നു, പ്രധാനമായിട്ടും Article 13 പറയുന്നത് all laws in force in the territory of India immediately before the commencement of this constitution in so far as they are inconsistent with the provisions of this part shall to the extent of such inconsistency be void them. നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന ഡേറ്റ് എന്ന് പറയുന്നത് 1950 January 26 ആണല്ലോ. അതിനു മുമ്പ് ധാരാളം നിയമങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ധാരാളം നിയമങ്ങൾ ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പുണ്ടായിരുന്നു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്, അത് കുറെ അധികം നിയമങ്ങൾ ഉണ്ടായിരുന്നു. ആ നിയമങ്ങളിൽ ഏതെങ്കിലും നിയമങ്ങൾ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ ഹനിക്കുന്നതാണെങ്കിൽ, ഏത് പരിധി വരെയാണോ ആ ഹനിക്കൽ, ആ പരിധി വരെ അത് വോയിഡായിട്ട് മാറും. ദാറ്റ് ഈസ് ടു ദ എക്സ്റ്റെന്റ് ഓഫ് ദ ഇൻകൺസിസ്റ്റൻസി എന്ന് പറഞ്ഞ ഫണ്ടമെന്റൽ റൈറ്റ്സുമായിട്ട് യോജിച്ചു പോകാത്ത നിയമങ്ങൾ 1950 January 26 മുമ്പേ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 1950 January 26 മുമ്പ് ഉണ്ടാക്കിയ നിയമങ്ങൾ, ഏതെങ്കിലും നിയമങ്ങൾ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സുമായി യോജിച്ചു പോകാത്തതാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ ഹനിക്കുന്നതാണെങ്കിൽ, ആ ഫണ്ടമെന്റൽ റൈറ്റ്സിനൊന്നും സംഭവിക്കില്ല. പകരം ആ നിയമങ്ങൾ ഏത് പരിധി വരെയാണോ ആ നിയമങ്ങൾ ഫണ്ടമെന്റൽ റൈറ്റ്സിന് എതിരായിട്ട് നിൽക്കുന്നത്, ഇൻകൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നത്, ഇൻകൺസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ അതുമായിട്ട് യോജിക്കാതെ നിൽക്കുന്നത്, ആ പരിധി വരെ ഈ നിയമം റദ്ദാവും. ഇതാണ് ഇതാണ് 13 Clause 1 പറയുന്നത്. 13 Clause 1 എന്ന് പറഞ്ഞാൽ, സോ Article 13 Clause 1 ഡീൽസ് വിത്ത് those which are in existence before the commencement of the constitution. ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന നിയമങ്ങളെ സംബന്ധിച്ചാണ് Article 13 Clause 1 പറയുന്നത്. ആ Article 13 Clause 1 ഏത് പരിധി വരെ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ നെഗറ്റീവായിട്ട് ബാധിക്കും, അങ്ങനെ ബാധിച്ചാൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് 13 പറയുന്നത്. Then what do you say about Article 13 Clause 2? 13 Clause 2 deals with the laws which are promulgated subsequent to the promulgation. നിയമങ്ങൾ, ആ നിയമങ്ങൾ ഒന്നും തന്നെ വായിക്കാം. The state shall not make a law which takes away
ഓർ അബ്രിഡ്ജസ് ദ റൈറ്റ്സ് കോൺഫേർഡ് ബൈ ദിസ് പാർട്ട്. ദിസ് പാർട്ട് എന്ന് പറഞ്ഞ പാർട്ട് 3. And any law made in contravention of the laws shall, to the extent of the contravention, be void. ഇത് 1950 ജനുവരി 26 ഭരണഘടന നിലവിൽ വന്നു. ആ ഭരണഘടന നിലവിൽ വന്ന ഡേറ്റിന് ശേഷം നമ്മുടെ പാർലമെന്റോ നിയമസഭകളോ പാസാക്കുന്ന നിയമങ്ങൾ, ആ നിയമങ്ങൾ, ഏതെങ്കിലും നിയമങ്ങൾ ഫണ്ടമെന്റൽ റൈറ്റ്സിന് എതിരായിട്ട് വരികയാണെങ്കിൽ, കോൺട്രവെൻഷൻ ആയിട്ട് വരികയാണെങ്കിൽ, ഏത് പരിധി വരെയാണോ ആ കോൺട്രവെൻഷൻ, ആ പരിധി വരെ അത് വോയിഡ് ആയിട്ട് മാറും. അപ്പോ ആർട്ടിക്കിൾ 13 Clause 1 ആർട്ടിക്കിൾ 13 Clause 2 എന്നുള്ള വ്യത്യാസം എന്താണ്? Article 13 clause 1 deals with the laws which were in existence before the commencement of the constitution. Article 13 clause 2 deals with the laws which are made after the commencement of the constitution. രണ്ടിലും പറയുന്നത്, അതായത് ആദ്യം ഭരണഘടനയ്ക്ക് മുമ്പുള്ളതാണെങ്കിലും ഭരണഘടനയ്ക്ക് ശേഷമുള്ളതാണെങ്കിലും ഫണ്ടമെന്റൽ റൈറ്റ്സിന് യാതൊരു പരിപ്പ് ഏൽപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ജുഡീഷ്യൽ റിവ്യൂ എന്നൊരു അധികാരമുണ്ട്. ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറഞ്ഞാൽ ജുഡീഷ്യൽ റിവ്യൂ ക്യാൻ ബി എക്സസൈസ്ഡ് അണ്ടർ ആർട്ടിക്കിൾ 32 ബൈ ദ സുപ്രീം കോർട്ട് ആൻഡ് അണ്ടർ ആർട്ടിക്കിൾ 226 ബൈ ദി ഹൈക്കോർട്ട്. ഹൈക്കോടതി 226 അനുച്ഛേദം അനുസരിച്ചും സുപ്രീം കോടതി 32 അനുച്ഛേദം അനുസരിച്ചും ജുഡീഷ്യൽ റിവ്യൂ ഉപയോഗിച്ചിട്ട് ഈ നിയമങ്ങളെ റദ്ദാക്കി കളയും. വൈ? ബിക്കോസ് ദീസ് ലോസ് ആർ അഗൈൻസ്റ്റ് ദി ഫണ്ടമെന്റൽ റൈറ്റ്സ്. To what extent? It is inconsistent with the fundamental rights. To the extent it is contravening the provisions under the fundamental rights. Appo proposal parayunnathu inconsistency kurichanu. Nere kurichu constitution nilavil vannathinu shesham undaakkunna niyamale kurichu parayunnu, contravention ne kurichu parayunnu. Angane cheru vyathasam undu. അപ്പോ ആർട്ടിക്കിൾ 13 Clause 1 and 2 ഞാൻ പറഞ്ഞു. ഇനി ഒരു കാര്യം പറയാം. ആർട്ടിക്കിൾ 13 Clause 1 and 2 and 3 എന്ന് പറയുന്നത് ലോ എന്നുള്ളതിനെ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. ലോ എന്ന് പറഞ്ഞ എന്താണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ലോ ഇൻക്ലൂഡ്സ് എനി ഓർഡിനൻസ്. ഓർഡിനൻസ് ഈസ് എ ലോ. ഓർഡർ. ഓർഡർ ഈസ് എ ലോ. ബൈലോ ഈസ് എ ലോ. റൂൾ, റെഗുലേഷൻ, നോട്ടിഫിക്കേഷൻ, കസ്റ്റം ഓർ യൂസേജ് ഇതൊക്കെ ലോ ആണ്. Having in the territory of India the force of law. നിയമത്തിന്റെ പ്രാബല്യമുള്ള, നിയമത്തിന്റെ ശക്തിയുള്ള ഇത്തരം സംഗതികളൊക്കെ ലോന്റെ നിർവചന പരിധിയിൽ വരും. പക്ഷെ ഈ ബൈലോ, റൂൾ, റെഗുലേഷൻ, നോട്ടിഫിക്കേഷൻ മുതലായ നിയമങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആർക്ക് വേണമെങ്കിലും പറയാം. യു ആർ ഗെറ്റിംഗ് എ ചാൻസ് ടു മേക്ക് എ ക്ലാരിഫിക്കേഷൻ ആസ് ടു ദ മീനിങ് ഓഫ് ലോ. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ലോ, അതായത് പാർലമെന്റ് ഉണ്ടാക്കാത്ത നിയമങ്ങളാണ് ഈ പിന്നെ എന്താണ് ബൈലോ എന്നൊക്കെ പറയുന്നത്, അതായത് റെഗുലേഷൻ, നോട്ടിഫിക്കേഷൻ എന്നൊക്കെ പറയുന്നത്, ഗവൺമെന്റ് ഓർഡർ, ജിഒ എന്ന് പറയുന്നത്, സെക്രട്ടേറിയറ്റ് നോക്കി വരുന്ന ജിഒ, ഗവൺമെന്റ് ഓർഡർ. ആ ഗവൺമെന്റ് ഓർഡർ ഉണ്ടാക്കുന്നത് പാർലമെന്റ് അല്ലല്ലോ, അല്ലെങ്കിൽ നിയമസഭയില്ലല്ലോ. അത് ഉണ്ടാക്കുന്നത് ആരാന്ന് വെച്ചാൽ എക്സിക്യൂട്ടീവ് ആണ്. എക്സിക്യൂട്ടീവ് ഉണ്ടാക്കുന്ന ഓർഡറിന് പേര് പറയും. ആർക്ക് വേണമെങ്കിൽ ഉത്തരം പറയാം. An order which is promulgated, which is made by the executive. A notification which is issued by the executive. A bylaw which is issued by the executive. Any student can answer. Any student can answer. Administrative law? Sir, delegated legislation. Very good. Very good. Very good. Congratulations. Yes. Thank you, sir. I don't know how to do it. Okay, so delegated legislation, it is known as delegated legislation. The powers are delegated. The powers which are vested in the legislature is delegated to the executive, so that the executive can make laws. So what I am saying is, under Article 13 clause 3, law includes notification, bylaws, etc. Appo ee bylaw nu parayunnu notification nu parayunnu okka law thanneyanu. Within the meaning of the law which is defined under Article 13 clause 3. Article 13 clause 3 il parayna aa niyamathinte nirvachana paridhil varuna niyamam thanneyana idu delegated legislation. appo naan churiki oru karyam parannidam. Secretariat nu oru government order kittikkaniyal
ദാറ്റ് ഓർഡർ, ദാറ്റ് നോട്ടിഫിക്കേഷൻ, ഓർഡർ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ ഓർഡർ, ദാറ്റ്സ് ഓർഡർ, ദാറ്റ് ഓർഡർ ഓർ ദാറ്റ് നോട്ടിഫിക്കേഷൻ, ദാറ്റ് ബൈ ലോ ഈസ് എ ലോ വിത്തിൻ ദ മീനിങ് ഓഫ് ആർട്ടിക്കിൾ 13 ക്ലോസ് 3. ഭരണഘടനയുടെ 13 അനുച്ഛേദത്തിന്റെ 3 ക്ലോസിൽ പറഞ്ഞിട്ടുള്ള ലോ എന്നതിന്റെ വ്യാഖ്യാന പരിധി, നിർവചന പരിധിയിൽ വരുന്നത് തന്നെയാണ് സെക്രട്ടേറിയറ്റിൽ നിന്ന് കിട്ടുന്ന ഗവൺമെന്റ് ഓർഡർ. അതാണ് ഇത്, ഇങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് പിടികിട്ടും കേട്ടോ. പിന്നെ ലോ എൻഫോഴ്സ് എന്നുള്ള ഒരു വാക്കുകൂടി ഉപയോഗിക്കുന്നുണ്ട്. വാട്ട്സ് എ ഡിഫറൻസ് ബിറ്റ്വീൻ ലോ ആൻഡ് ലോ എൻഫോഴ്സ്? അത് സാധാരണ എക്സാമിന് ചോദിക്കാറുണ്ട്. ലോ എൻഫോഴ്സ് ഇൻക്ലൂഡ്സ് ലോസ് പാസ്ഡ് ഓർ മെയ്ഡ് ബൈ ലെജിസ്ലേച്ചർ ഓർ അതർ കോമ്പിറ്റന്റ് അതോറിറ്റീസ് ഇൻ ദ ടെറിട്ടറി ഓഫ് ഇന്ത്യ ബിഫോർ ദ കമൻസ്മെന്റ് ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ and not previously repealed, notwithstanding that such law or any part there may not be there in operation either at all or in particular area. അതായത് ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പ് പ്രമുഖീകരിച്ച നിയമങ്ങളെയാണ് ലോ എൻഫോഴ്സ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ലോ എൻഫോഴ്സ് എന്ന് പറയുന്നത് ഒന്നും തന്നെ ഏതെങ്കിലും കാരണവശാൽ റിപ്പീൽ ചെയ്യാന്ന് പറഞ്ഞാൽ അമെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ വ്യത്യാസം നിങ്ങൾക്ക് അറിയുന്നു വിചാരിക്കുന്നു. അത് ഞാൻ ഒന്ന് പറഞ്ഞേക്കാം, ഏറ്റവും ചുരുക്കി പറഞ്ഞേക്കാം. വാട്ട്സ് ദ മീനിങ് ഓഫ് റിപ്പീലിംഗ് ആൻഡ് അമെൻമെന്റ്? അമെന്മെന്റ് എന്ന് പറഞ്ഞാൽ ഭേദഗതി വരുത്താൻ നടത്തുക, അതിലും ചേഞ്ചസ് വരുത്തുക. റിപ്പീൽ എന്ന് പറഞ്ഞാലോ കംപ്ലീറ്റ് എടുത്ത് കളയലാണ്. റിപ്പീലിംഗ് എന്ന് പറഞ്ഞാൽ എടുത്തു മാറ്റുക. അപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം, നിങ്ങൾക്ക് മനസ്സിലാവും, കുട്ടികൾക്ക് മനസ്സിലാവും. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും 1956 കമ്പനീസ് ആക്ട്. ഇപ്പൊ 1956 കമ്പനീസ് ആക്ട് ഇല്ലേ? അപ്പോ ഇപ്പൊ 2013 കമ്പനീസ് ആക്ട് ആണ്, 2013. അപ്പൊ 1956 കമ്പനീസ് ആക്ട് റിപ്പീൽ ചെയ്തു, അമന്തിയല്ല ചെയ്ത്, റിപ്പീൽ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് എടുത്ത് കളഞ്ഞു. എന്നിട്ട് 2013 കമ്പനീസ് ആക്ട് ഇപ്പൊ വന്നു. ഓക്കെ, ഐ ആം സ്റ്റോപ്പ്. റൈറ്റ്, ലാസ്റ്റ് പോയിന്റ്. ഇനി എന്തായാലും നമുക്ക് കൂടുതൽ പറഞ്ഞ അങ്ങനെ നീണ്ടു പോകും. അതുകൊണ്ട് ഞാൻ ഒരേ ഒരു വാചകം മാത്രം, ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയെ കുറിച്ച് പറയാം. ഒരേ ഒരു വാചകം മാത്രം പറയുന്നുള്ളൂ, കാരണം സമയമില്ല, ടൈം ഈസ് ഓവർ, നിങ്ങൾക്കും തിരക്കുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാം, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയുടെ പ്രത്യേകത, അത് ഒരിക്കലും അത് ജസ്റ്റിസബിൾ അല്ല. അത് നടപ്പാക്കി കിട്ടാനായിട്ട് ഒരു പൗരനും കോടതിയിൽ പോകാൻ പറ്റത്തില്ല. യു കനോട്ട് ഗെറ്റ് ഇറ്റ് എൻഫോഴ്സ്ഡ്, യു കനോട്ട് ഗോ ടു ദ കോർട്ട് ഫോർ എൻഫോഴ്സിംഗ് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസി. ദെൻ വാട്ട് ഇസ് ദ നീഡ് ഓഫ് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസി? എന്തിനാണ് പിന്നെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? രണ്ടേ രണ്ട് ഉത്തരങ്ങൾ മാത്രം പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കാം. രണ്ടേ രണ്ട് ഉത്തരം രണ്ട് വാക്കിൽ പറയാം. ഒന്നാമത്തെ ഉത്തരം, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസി എന്ന് പറയുന്നത് ഗവേണൻസ് നടത്തുന്ന, ഗവേണൻസ് എന്ന് പറഞ്ഞാൽ ഭരണനിർവഹണം, ഗവേണൻസ് നടത്തുന്ന സമയത്ത് നയപരമായ കാര്യങ്ങൾ പോളിസി മാറ്റേഴ്സ് അഡോപ്റ്റ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ, അതായത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയിൽ പറയുന്ന കാര്യങ്ങൾ അതിനകത്ത് കൊണ്ടുവരാൻ ശ്രമിക്കണം പരമാവധി. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, വെൻ ലോ ഈസ് പ്രൊമുൾഗേറ്റഡ് ബൈ ദ ലെജിസ്ലേച്ചർ, നിയമനിർമ്മാണം നടത്തപ്പെടുമ്പോൾ, അങ്ങനെ നടത്തപ്പെടുന്ന നിയമനിർമ്മാണം നടത്തപ്പെടുമ്പോൾ അതിനകത്ത് ആസ് ഫാർ ആസ് പോസിബിൾ ദ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസി, അതിനകത്തുള്ള പ്രിൻസിപ്പിൾസ്, അതിനകത്തുള്ളതായ കാര്യങ്ങൾ അതിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. ഇങ്ങനെ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. കൂടുതലായിട്ട് ഞാൻ അതിനെ കുറിച്ച് പറയാൻ എനിക്ക് കുറെ പറയാനുണ്ട്, പക്ഷെ അതൊന്നും ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. സോ ഐ ആം സ്റ്റോപ്പിംഗ് മൈ ക്ലാസ്, നോട്ട് എ സ്പീച്ച്. ഞാൻ ഈ കുട്ടികളെ പഠിപ്പിക്കാൻ മാത്രമേ എനിക്ക് അറിയുള്ളൂ. കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ സ്റ്റുഡൻസിന് ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന ഒരു സ്വഭാവം അല്ലാതെ ഒരു സ്പീച്ച് നടത്തുന്ന ഒരു കാര്യമില്ല. അതുകൊണ്ട് ഐ ഡോണ്ട് നോ ടു വാട്ട് എക്സ്റ്റെന്റ് യു ഹാവ് എൻജോയ്ഡ് മൈ ക്ലാസ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയേണ്ട ഒരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ നോക്കി. യെസ്, മൈ ക്ലാസ് ഈസ് ഓവർ. സോ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഹലോ, ഞാൻ ചോദിക്കും, എനിക്ക് അറിയുന്നതാണെങ്കിൽ പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഞാൻ പിന്നെ നോക്കിയിട്ട് ഞാൻ താങ്കൾക്ക് എഴുതി അയച്ചു തരാം.
സാർ, ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് നമ്മളുടെ ഭരണഘടന നമുക്ക് തന്നിട്ടുണ്ടെങ്കിലും അതൊന്നും അബ്സല്യൂട്ട് റൈറ്റ് അല്ലല്ലോ. ശരിക്കും എല്ലാത്തിനും അത് ഞാൻ പറയാൻ വിട്ടു പോയതാണ്. ഫണ്ടമെന്റൽ റൈറ്റ്സ് ഒന്നും തന്നെ അബ്സല്യൂട്ട് റൈറ്റ്സ് അല്ല, സബ്ജക്ട് ടു സെർട്ടൻ റെസ്ട്രിക്ഷൻസ് ആൻഡ് ലിമിറ്റേഷൻസ് ആണ്. ഒരു സംശയം, കറക്റ്റ് ആണ് താങ്കൾ പറഞ്ഞു, കറക്റ്റ് ആണ്. അത് ഇറ്റ് ഈസ് യു ആർ ആഡിങ് സംതിങ് ടു മൈ ക്ലാസ്, വെരി ഗുഡ്, താങ്ക് യു. ഒരു സംശയമില്ല, ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്നത് അബ്സല്യൂട്ട് അല്ല, അത് സബ്ജക്ട് ടു സെർട്ടൻ റെസ്ട്രിക്ഷൻസ് ആണ്, ചില ലിമിറ്റേഷൻസ് വിധേയമാണ്. ഓക്കെ, കറക്റ്റ് ആണ്. എന്താണ് സംശയം? ഞാൻ ഫോർത്ത് ക്ലാസ് സ്റ്റുഡന്റ് ആണ് സാർ, SNLC. വെരി ഗുഡ്, താങ്കൾ പറഞ്ഞു കറക്റ്റ് ആണ്, 100% ശരിയാണ് കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞു വേറെ വഴിക്ക് യാത്ര ചെയ്ത കാരണം കിട്ടിയില്ല അതുകൊണ്ട്. അപ്പൊ നമുക്ക് നിർത്താം. നമ്മുടെ വിജയലക്ഷ്മി മാഡം പോയോ? സാർ ഞാൻ ഇവിടെ ഉണ്ട്. അഡ്വക്കേറ്റ് അനിൽ, ക്വസ്റ്റ്യൻ. എനി ഡൗട്ട്സ്? മറ്റേതെങ്കിലും സ്റ്റുഡൻസിന് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ ഈ പഠിപ്പിച്ച ഭാഗത്ത് വല്ല ഡൗട്ട് ചോദിക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം തയ്യാറാണ്. അറിയാത്താണെങ്കിൽ ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ എഴുതി അയക്കാം. If you have any doubt, please ask me and I will be answering, or if I am not get lingam yan pinna parnara adallengi namukku stop kiya. Class inne kurichu oru vaakku parayan avasanippikka kelkunnilla. I am not hearing. I think they will ask you later. Endo മറ്റേതെങ്കിലും സ്റ്റുഡൻസിന് കേൾക്കാന്നുണ്ടെങ്കിൽ അവരൊന്ന് റിപ്പീറ്റ് ചെയ്താൽ മതി ആ ചോദ്യം. ഐ കാൻ ഹിയർ. എന്തോ കണക്ടിവിറ്റി പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അതർവൈസ് വി കാൻ സ്റ്റോപ്പ് ദ ക്ലാസ്. ഇനി ഒരു കാര്യം, നിങ്ങൾക്ക് ഒരു കാര്യം, ഞാൻ ഒരു കാര്യം ചെയ്യാം. You can take down എന്റെ നമ്പർ ഞാൻ പറഞ്ഞുതരാം. വേണമെങ്കിൽ എന്തെങ്കിലും സംശയം വിളിച്ച് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരും ചെയ്യാം. 9745 ഒന്ന് എഴുതി വെച്ചോളൂ. 9745195000, ദാറ്റ്സ് മൈ നമ്പർ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു തരേണ്ട സംശയമാണെങ്കിൽ, ഞാൻ പഠിപ്പിച്ച ഭാഗത്തുള്ള സംശയമാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. Yes sir, I think the participants will post the questions. Yes. Yes sir. So you may please post the question to me so that I will be answering those questions as early as possible. Okay sir, number, yes, sir. Number one kuda paraya sir, number one kuda paraya sir, mobile number chat box la ottittund, chat box la ottittund Mr. Bijoy. Okay. It's in the chat thank box you. Yes, appo aa number madam number theru ningalku kettao. The other we have already put it in the box sir, so they can, everyone can see. Okay right. So you take it down so that you can ask me any doubts. Okay. So madam, appo nirthalle Vijayalakshmi madam? Yes sir, we are concluding the session. Like I now call upon our coordinator Vivek to deliver the vote of thanks. Okay. Ma'am, a small correction. I'm Bimal. sorry Bimal. Yes, fine. Very good evening to one and all. I'm Bimal Kumaras from 5B LLB of Srinana Law College. I'm so sorry to say that I have a very bad network connection here, so I couldn't switch on my camera. And it gives immense pleasure to deliver a vote of thanks to all the dignitaries who have participated in this webinar. First of all, on behalf of Sri Nana Law College, I take this opportunity to specially express my deep regards and gratitude to Sri Advocate P. Bhaskaran sir, our chief guest, for delivering such an insightful lecture on this topic. Thank you, sir. Thank you very much. And yes. I would further extend a hearty thanks to our dear principal, Dr. Raghunathan sir, for always encouraging us and providing opportunity to organize such kind of events. Thank you, sir. I would also like to thank our vice principal, Sindhu ma'am, for her unflattering support and confidence in us. Thank you, ma'am. I owe special gratitude to our faculty coordinator, Vijayalakshmi ma'am,
for the valuable contribution, guidance, and encouragement in all our efforts. Thank you, ma'am. Thank you very much. I also want to thank Vishaga, the students coordinator, for the hard work she has taken for the success of this program. Thank you, Vishaga. My deep sense and appreciation to all the teachers, participants who chose to be live with us and attended the webinar with great enthusiasm and made it a successful event. Once again, thank you all for being with us in this evening. Thank you. Thank you all. Yes. So we can stop now. Yes, sir. Right. Okay. So thank see you, sir. Later. Thank you, sir. എല്ലാവർക്കും പ്രത്യേകം നന്ദി. Thank you. So the response link for the response form is already put in the chat box. Please do fill the form, and those who fill the form can leave the session. You will get the certificates on your email. If all are done with the suggestion forms, feedbacks, we can wind up the session.